Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna. హరే కృష్ణ శిశురాధం చేసుకునే శ్రీమద్పాదం స్వాగతం ఓమజ్ఞానతిమిరాంధస్య ననాంచనాశలాగిరచ శుభోదయం తస్మై శ్రీ గురువే నమః శ్రీ చైతన్యమనోభీష్టం స్థాపితం येन भूतले स्वयं रूपकदामह्यं ददाति स्वदाति वन्देहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सद्वचातं सगणरघुनाथानितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखानिदां हे कृष्णकरुणा सिन्धु दीनबन्धु जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमस्तुते सप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते प्रणमामि हरिप्रीत वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्ति नित्यानन्दमहनौमि सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिनि नमस्ते सारस्वती देवी गौरवाणी प्रचारिणी निर्विशेषशून्यवादी पाश्चात्यदेशधारिणी जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय काले कृष्णाय कृष्ण भक्ताय नमः प्रभुपाद की जय गुरु महाराज की निताय गुरु प्रेमानंदे हरे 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 कृष्ण देव बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमस्ते ग्रंथराज श्रीमद् भागवतम की जय। ശ്രീമദ് ഭാഗവതം അഞ്ചാം സ്കന്ധം പഞ്ചമസ്കന്ധം 14-ാം അധ്യായം ശ്ലോകം 9. അത് കാണാലോ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം ബ്രുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇന്ന് അമ്പലത്തില് ഭക്തി വികാസ് സ്വാമി മഹാരാജ് എത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ഭാഗവത ക്ലാസ് ആണ് ഉണ്ടാവുക. ഇപ്പോ ഇംഗ്ലീഷിൽ ക്ലാസ് ആണ്, അത് ബാക്കിയുള്ള ലാംഗ്വേജിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോ നമുക്ക് വേഗത്തിൽ ക്ലാസ് ഒന്ന് നിർത്തണം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാദ്യോപമയ്യ മ്യാ പ്രമദയാരോഹമാരോപിത തത്കാലരജസാ രജനീഭൂതൈവ സാധു മര്യാദോ രജസ്വാലശോഭി ദിഗ്ദേവതാതിരജസ്വലമതിർന വിജാനാതി ഉദിച്ചവത്യൗപമയ്യ മ്യാ പ്രമദയാരോഹമാരോപിത തത്കാലരജസാ രജനീഭൂതൈവ സാധു മര്യാദോ
രജസ്വാലശോഭി ദിഗ്ദേവതാതിരജസ്വലമതിർന്ന വിജാനാതി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വജിച്ഛവാത്വമയ്മ്യാ പ്രമദയാരോഹമാരോപിതസ്തത്കാലരജസാ. രജനീഭൂതൈവാ സാധു മര്യാദോ രജസ്വാലശോഭി. ദിഗ്ദേവതാതിരജസ്വലമതിർന്ന വിജാനാതി. ക്വചിച്ഛവാദ്യോപമയാ പ്രമദയാരോഹമാരൂപിതസ്തത്കാലരജസാ. രജനീഭൂതൈവാ സാധു മര്യാദോ രജസ്വാലശോഭി. ദിഗ്ദേവതാതിരജസ്വലമതിർന്ന വിജാനാതി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഒരാളായിട്ട് ചൊല്ലിക്കുക. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിച്ഛ വാദ്യൗപമ്യയാ പ്രമദയാരോഹമാരോപിതസ്തത്കാലരജസാ. രജനീഭൂത ഇവ സാധു മര്യാദോ രജസ്വലാക്ഷോപി. ദിഗ്ദേവത അതിരജസ്വലമതിർന്ന വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കുക. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിച്ഛവാദ്യൗപമ്യയാ പ്രമദയാരോഹമാരോപിതസ്തത്കാലരജസാ. രജനീഭൂത ഇവ സുതുമര്യാദോ രജസ്വലാക്ഷോഭി. ദിഗ്ദേവത അതിരജസ്വലമതീർണ വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കുക. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. സ്വർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിച്ഛ വാദ്യൗപമ്യയാ പ്രമദയാരോഹമാരോപി തസ്തത്കാലരജസാ. രജനീഭൂത ഇവ സാധു മര്യാദോ രജസ്വലാക്ഷോപി. ദിഗ്ദേവതാ അതിരജസ്വലമതിർന വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ചൊല്ലിക്കോളൂ സ്വർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് പ്രശ്നം. ഓക്കെ, എന്നാൽ മാതാജി കുറച്ച് കഴിഞ്ഞിട്ട് ചൊല്ലാം കേട്ടോ, പറ്റുന്നില്ലെങ്കിൽ. ഓക്കെ, മാതാജി ഓസ്ട്രേലിയയിലാണുള്ളത്. അവിടെ ഇപ്പോഴും അവിടെ രാത്രി സമയമാണ്. എന്നാൽ മാതാജി എപ്പോഴും പങ്കെടുക്കും. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിച്ഛ വാദ്യൂപമയാ പ്രമദയാരോഹമാരോപിതസ്തൽക്കാലരജസാ. രജനീഭൂതൈവ സാധു മര്യാദോ രജസ്വലാക്ഷോഭി. ദിഗ്ദേവത അതിരജസ്വലമതീർണ വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, സ്വർണപ്രഭ മാതാജിയുടെ ഞാൻ അൺമ്യൂട്ട് ഓപ്ഷനിലാക്കി വെച്ചിട്ടുണ്ട്. മാതാജിക്ക് എപ്പോഴാണോ നെറ്റ്വർക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്ന അപ്പൊ ചൊല്ലിക്കോളൂ കേട്ടോ.
അപ്പൊ ചൊല്ലാൻ പറ്റുമോ? ഹരേകൃഷ്ണ ചൊല്ലിക്കോളൂ. ചൊല്ലു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല മാതാജി, അതുകൊണ്ട് ചൊല്ലു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കുജിച്ച ഔപമ്യയാ പ്രമദയാ ആരോഹമാരോപിതസ്തത്കാലരജസ രജനീഭൂത ഇവാ സാധുമര്യാദോ രജസ്വലാക്ഷോപി ദിഗ്ദേവത അതിരജസ്വല മതിർന വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ശ്രീ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് വാദ്യൗപാഭ്യയാ പ്രമദായ രൗഹോ മരോപിതസ്തദ കാലരജസാ രജനീഭൂത ഇവ സാധു മര്യാദോ രജസ്വലാക്ഷോഭി ദിഗ്ദേവത അതിരജസ്വലാമതിർന വിജാനതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിച്ച വാദ്യോപമയാ പ്രമദയാരോഹമാരോപിതസ്തത്കാലരജസ രജനീഭൂത ഇവാ സാധുമര്യാദോ രജസ്വലാക്ഷോഭി ദിഗ്ദേവത അതിരജസ്വലമതിർന വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കുജിച്ച വാദ്യപമ്യ പ്രമദയോ ആരോപിത സത്കല രജസ രജനീഭൂത ഇവാസാധുമര്യാദോ രജസ്വലാക്ഷോഭി ദിഗ്ദേവത അതിരജസ്വലമതിർന്ന വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിച്ച വാദ്യൗപമ്യയാ പ്രമദയാരോഹമാരോപിതസ്തത്കാലരജസാ രജനീഭൂത ഇവാ സാധു മര്യാദോ രജസ്വലാക്ഷോപി ദിഗ്ദേവത അതിരജസ്വലമതിർന വിജാനാതി. ഹരേ കൃഷ്ണ. ഹരേ സീതാരാമൻ ഉണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിച്ച വാദോപമയാ പ്രമദയാ ആരോഹമാരോപിതസ്തത്കാലരജസാ രജനീഭൂത ഇവ സാധുമര്യാദോ രജസ്വലാക്ഷാഭി ദിഗ്ദേവത അതിരജസ്വലമതിർനവ വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഇൻവൈറ്റ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. സിന്ധുസേഖ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. കുജിച്ച വാദ്യോപമയാ പ്രമദയാ ആരോഹമാരോപിതസ്തത്കാലരജസ രജനീഭൂത ഇവ സാധുമര്യാദോ രജസ്വലാക്ഷോഭി ദിഗ്ദേവത അതിരജസ്വലമതിർന വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. കുജിച്ച വാദ്യൗമ്യ പ്രമദയാരോഹമാരോപിതസ്തൽക്കാലരജസ രജനീഭൂത ഇവാ സാധു മര്യാദോ രജസ്വലാക്ഷോഭി ദിഗ്ദേവത അതിരജസ്വലമതിർന വിജാനാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിച്ച വാദ്യോപമ്യയാ പ്രമദയാ ആരോഹമാരോപിതസ്തത്കാലരജസാ രജനീഭൂത ഇവാ സാധു മര്യാദോ രജസ്വലാക്ഷോഭി ദിഗ്ദേവത അതിരജസ്വലമതിർന വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിച്ച വാദ്യോപമ്യയാ പ്രമദയാരോഹമാരോപിതസ്തത്കാല
രജസാ രജനീഭൂതൈവാസാതു മര്യാദോ രജസ്വലാക്ഷോഭി ദിഗ്ദേവത അതിരജസ്വലമതിർന വിജാനാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനപ്രതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ധനപ്രതി. ഹരേ കൃഷ്ണ. ഓക്കെ, വസന്ത മാതാജി എടുക്കും. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കുചിച്ച വാദ്യോപമയ പ്രമദയാരോഹ ആരോപിത സത്കാലരജസാ രജനീഭൂത ഇവാസാധു മര്യാദോ രജസ്വലാക്ഷോഭി ദിഗ്ദേവത അതിരജസ്വലം മതിർന്ന വിജാനാദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ നോക്കാം. നമുക്ക് ഇതിന്റെ പ്രവർത്തനം പകർത്താം. ഭാവാർത്ഥന ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ച്. ചിലപ്പോൾ ഒരു ചുഴലിക്കാറ്റ് പറത്തുന്ന പൊടിപടലത്താൽ അന്ധത ബാധിക്കുന്നത് പോലെ ബദ്ധാത്മാവ് പ്രമദ എന്ന് വിളിക്കപ്പെടുന്ന എതിർലിംഗത്തിന്റെ സൗന്ദര്യം കണ്ട് അന്ധനാകുന്നു. അപ്രകാരം വ്യാമോഹിതനാകുന്ന അവൻ ഒരു സ്ത്രീയുടെ മടിയിലേക്ക് ഉയർത്തപ്പെടുകയും ആ സമയത്ത് അവന്റെ എല്ലാ സത്ബോധവും രജസിന്റെ ശക്തിയാൽ മറയ്ക്കപ്പെടുകയും ചെയ്യുന്നു. അപ്രകാരം കാമാന്തനായിത്തീരുന്ന അവൻ ലൈംഗിക ജീവിതത്തിന്റെ നിയമങ്ങളെയും ക്രമങ്ങളെയും നിരാകരിക്കുന്നു. അവന്റെ അനുസരണക്കേടിന് വിവിധ ദേവന്മാർ സാക്ഷികളാകുന്നുണ്ടെന്ന് അവൻ അറിയുന്നില്ല. ഭാവിയിൽ തന്നെ കാത്തിരിക്കുന്ന ശിക്ഷകൾ കാണാതെ രാത്രിയുടെ മറവിൽ അവൻ അവിഹിത ലൈംഗികത ആസ്വദിക്കുന്നു. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ച്. ഭഗവത്ഗീത 7:11 പറയുന്നു, ധർമാവിരുദ്ധ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. ലൈംഗികത സന്താനോൽപാദനത്തിന് വേണ്ടി മാത്രമേ അനുവദിക്കപ്പെടുന്നുള്ളൂ, ആസ്വദിക്കുന്നതിന് അനുവാദമില്ല. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ലോകത്തിന്റെയും പ്രയോജനത്തിന് വേണ്ടി ഒരു സൽസന്താനത്തിന് ജന്മം നൽകാൻ ഒരുവന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. അല്ലാത്ത പക്ഷം ലൈംഗികത ധാർമ്മിക ജീവിതത്തിന്റെ നിയമങ്ങൾക്കും ക്രമങ്ങൾക്കും വിരുദ്ധമാണ്. ഒരു ഭൗതികവാദിയായ വ്യക്തി എല്ലാം പ്രകൃതിയിൽ ക്രമീകരിക്കപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും അപരാധം ചെയ്താൽ അതിനെല്ലാം വിഭിന്ന ദേവന്മാർ സാക്ഷ്യം വഹിക്കുന്നുണ്ടെന്നും അവൻ അറിയുന്നില്ല. ഒരു വ്യക്തി അവിഹിത ലൈംഗിക ജീവിതം ആസ്വദിക്കുകയും അവന്റെ അന്ധത മൂലം കാമാർത്തി മൂലം അതാരും അറിയുന്നില്ലെന്ന് കരുതുകയും ചെയ്യും. പക്ഷേ ഈ അവിഹിത ബന്ധം പരമദിവ്യ കൃഷ്ണനായ ഭഗവാന്റെ പ്രതിനിധികൾ കൃത്യമായും നിരീക്ഷിക്കും. അതുമൂലം ആ വ്യക്തി പല രീതികളിൽ ശിക്ഷിക്കപ്പെടുന്നു. ഈ കലിയുഗത്തിൽ ഇന്ന് ധാരാളം അവിഹിത ഗർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഗർഭചിത്രങ്ങളും നടക്കുന്നു. ഈ പാപകർമ്മങ്ങൾക്കെല്ലാം പരമദിവ്യ കൃഷ്ണനായ ഭഗവാന്റെ പ്രതിനിധികൾ സാക്ഷ്യം വഹിക്കുകയും ആ സാഹചര്യം സൃഷ്ടിക്കുന്ന പുരുഷനും സ്ത്രീയും ഭാവിയിൽ ഭൗതിക പ്രകൃതിയുടെ കഠിന നിയമങ്ങളാൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ദേവി ഏഷാ ഗുണമയി മമമായ ദുരത്തിയ. അവിഹിത ലൈംഗിക ജീവിതം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. അതിലേർപ്പെടുന്നവർ ജന്മങ്ങൾ തോറും ശിക്ഷിക്കപ്പെടും. ഭഗവത്ഗീത 16:20 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ആസുരിം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാം ആപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്തി യഥാം ഗതി അധമാം ഗതി. ആസുരീയ ജീവിവർഗങ്ങളിൽ ആവർത്തിച്ച് ജന്മമെടുക്കുന്ന അത്തരം വ്യക്തികൾക്ക് ഒരിക്കലും എന്നെ സമീപിക്കാനാവില്ല. ക്രമേണ അവർ ഏറ്റവും അറപ്പുളവാക്കുന്ന രീതിയിലുള്ള അസ്തിത്വത്തിലേക്ക് ആണ്ടുപോകും. ഭൗതിക പ്രകൃതിയുടെ നിശ്ചിതമായ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുവാൻ പരമദിവ്യ പുരുഷനായ ഭഗവാൻ ആരെയും അനുവദിക്കുകയില്ല. ആയതിനാൽ അവിഹിത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ജന്മങ്ങൾ തോറും ശിക്ഷിക്കപ്പെടും. അവിഹിത ലൈംഗിക ബന്ധങ്ങൾ ഗർഭങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ അനാവശ്യ ഗർഭങ്ങൾ ഗർഭചിത്രത്തിലേക്ക് നയിക്കുന്നു. ഈ പാപങ്ങളിൽ മുഴുകുന്നവർ അവരുടെ അടുത്ത ജീവിതത്തിൽ അതുപോലെ ശിക്ഷിക്കപ്പെടുന്നു. അപ്രകാരം അടുത്ത ജീവിതത്തിൽ അവർ ഒരു മാതാവിന്റെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുകയും അതേ രീതിയിൽ കൊല്ലപ്പെടുകയും ചെയ്തു. കൃഷ്ണാബോധത്തിന്റെ അതീന്ദ്രിയ തലത്തിൽ സ്ഥിരതയോടെ നിലകൊള്ളുന്ന പക്ഷം ഇവയെല്ലാം ഒഴിവാക്കാൻ പറ്റും. അങ്ങനെയായാൽ ഒരുവൻ പാപപ്രവൃത്തികൾ ചെയ്യാത്തവനായി തീരും. അവിഹിത ലൈംഗിക ബന്ധമാണ് കാമാഗ്രഹങ്ങൾ നിമിത്തമുള്ള ഏറ്റവും പ്രബലമായ പാപം. സദാ രജോ ഗുണ സമ്പർക്കത്തിലുള്ള ഒരുവൻ ഒന്നിനു പിന്നാലെ ഒന്നായി വരുന്ന ജീവിതങ്ങളിലെല്ലാം ദുരിതങ്ങളിൽ കൊടുക്കപ്പെടും.
പ്രഭുപാദ് കി ജയ്. 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിൽ സുകൃത അവഗത വിഷയ വൈതദ്യ സ്വയം പരാവിദ്യാനേന വിഭ്രംശിത സ്മൃതിത്തൈവ മരീചിതയോയാ പ്രായാം സ്ഥാനേവാഭിധാവതി. ക്വചിൽ സുകൃതവഗത വിഷയ വൈദഗ്ധ്യ സ്വയം വരാവിദ്യാനേന വിഭ്രംശിത സ്മൃതിസ്തൈവ മരീചിതോയ പ്രായാം സ്ഥാനോവപിതാവതി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി തനുപ്രതി മതജി ഇപ്പൊ ചൊല്ലാൻ പറ്റും ചൊല്ലിക്കും മതജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് സകൃതവഗത വിഷയ വൈദഗ്ധ്യ സ്വയം പരാഭിദ്യാനേന വിഭ്രംസിത സ്മൃതിസ്തയൈവ മരീചിതോയ പ്രായാം സ്ഥാനേവാഭിധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാവനൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലു. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിൽ സകൃതാവഗത വിഷയ വൈദഗ്ധ്യ സ്വയം പരാവിദ്യാനേന സ്ഥിതസ്മൃതിസ്തവൈവ മരീചിതോയ പ്രായാം സ്ഥാനേവാഭിധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. ക്വചിൽ സകൃതവഗത വിഷയ വൈദഗ്ധ്യ സ്വയം പര്യാഭിധാനേന വിഭ്രംശിത സ്മൃതിസ്തയൈവ മരീചിതോയ പ്രായാം സ്ഥാനേവാഭിധാവതി. ഹരേ കൃഷ്ണ. ഹരേ ശോഭാപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് സകൃത അവഗത വിഷയ വൈദഗ്ധ്യ സ്വയം പരാഭിദ്യാനേന വിഭ്രംശിത സ്മൃതിസ്തയൈവ മരീചിതോയ പ്രായം സ്തനേവാഭിധാവതി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിൽ സകൃതവഗത വിഷയ വൈദഗ്ധ്യ സ്വയം പരാഭിധ്യാനേന വിഭ്രംശിത സ്മൃതി തയൈവ മരീചിതോയ പ്രായാം സ്ഥാനേവാഭിധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിൽ സകൃതവഗത വിഷയ വൈദഗ്ധ്യ സ്വയം പരാഭിധ്യാനേന വിഭ്രംശിത സ്മൃതിസ്തയൈവ മരീചിതോയ പ്രായാം സ്ഥാനേവാഭിധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിൽ സകൃതവഗത വിഷയ വൈദഗ്ധ്യ സ്വയം പരാഭിധ്യാനേന വിഭ്രംശിത
സ്തയൈവ മരീചിതോയ പ്രായാം സ്തനേവാഭിധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് സഹൃദാവഗത വിഷയ വൈദഗ്ധ്യ സ്വയം പരാഭിധാനേന വിഭ്രംസിത സ്മൃതിസ്തയൈവ മരീചിതോയ പ്രായാം സ്ഥാനേവാഭിധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്രീജയ് മാധവജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് സകൃദവഗത വിഷയ വൈദഗ്ധ്യഃ സ്വയം പരാഭിധ്യാനേന വിഭ്രംശിത സ്മൃതിസ്തയൈവ മരീചിതോയ പ്രായാം സ്ഥാനേവാഭിധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ബദ്ധാത്മാവ് ചിലപ്പോൾ ഭൗതിക ലോകത്തെ ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ വ്യർത്ഥതത്തിൽ വിവേചിച്ചറിയുകയും ഭൗതിക ആസ്വാദനം ദുഃഖപൂർണ്ണമെന്ന് സ്വയം പരിഗണിക്കുകയും ചെയ്തു. എങ്കിലും ശക്തമായ ശരീരസങ്കല്പം മൂലം അവന്റെ ഓർമ്മ നശിക്കുകയും അവൻ വീണ്ടും വീണ്ടും ഭൗതിക സുഖങ്ങളുടെ പുറകെ നെട്ടോട്ടം നടത്തുകയും ചെയ്യുന്നു. മരുഭൂമിയിലെ മരീചികയ്ക്ക് പുറമെ പായുന്ന ഒരു മൃഗത്തെ പോലെ. ഭാവാർത്ഥമേശ്വരി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക്. ഭൗതിക ജീവിതത്തിലെ ഏറ്റവും വലിയ രോഗം ശരീരസങ്കല്പമാണ്. ഭൗതിക കർമ്മങ്ങളിൽ തുടർച്ചയായി കബളിപ്പിക്കപ്പെടുമ്പോൾ ബദ്ധാത്മാവ് ഭൗതിക ആസ്വാദനത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ച് താൽക്കാലികമായി ചിന്തിക്കുമെങ്കിലും അവൻ അതേ കാര്യത്തിന് വേണ്ടി വീണ്ടും ശ്രമിക്കുന്നു. ഭക്തന്മാരുമായുള്ള സഹവാസത്താൽ ഒരു വ്യക്തിക്ക് ഭൗതികതയുടെ നിരർത്ഥകത ബോധ്യമാകുമെങ്കിലും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാൻ അതിയായ ആകാംക്ഷ ഉണ്ടാകുമെങ്കിലും അവന്റെ ഭൗതിക ഇടപാടുകൾ ഉപേക്ഷിക്കുവാൻ കഴിയുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമദിവ്യപുരുഷനായ ഭഗവാൻ ആ ഭക്തനോടുള്ള അനുകമ്പയാൽ അവന് നൽകിയിട്ടുള്ള ഭൗതിക നേട്ടങ്ങളെല്ലാം തിരിച്ചെടുക്കുന്നു. ശ്രീമദ് ഭാഗവതം 10:88 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ യസ്യാഹം അനുഗ്രഹിഷ്യാമി ഹരിഷ്യേ തദ്ധനം സ്നേഹി. തനിക്ക് വിശേഷാൽ പ്രീതിയുള്ള ഭക്തൻ ഭൗതിക സ്വത്തുക്കളിൽ അമിതാസക്തനാകുമ്പോൾ അവനുള്ളതെല്ലാം താൻ തിരിച്ചെടുക്കുമെന്നും കൃഷ്ണ ഭഗവാൻ പറയുന്നു. എല്ലാം എടുത്തു കളയുമ്പോൾ ആ ഭക്തന് നിസ്സഹായത അനുഭവപ്പെടുകയും സമൂഹത്തിലും സൗഹൃദത്തിലും സ്നേഹത്തിലും മടുപ്പും നിരാശയും ഉളവാക്കുകയും അവൻ സമ്പൂർണമായും പരമോന്നതനായ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ സമർപ്പിതനാവുകയും ചെയ്യും. ശക്തമായ ശരീര സങ്കല്പം മൂലം പരിപൂർണമായി സമർപ്പിതനാകാൻ കഴിയാത്ത ഭക്തനെ ഭഗവാൻ നൽകുന്ന പ്രത്യേക ആനുകൂല്യമാണ്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:39 വിശദീകരിച്ചിട്ടുള്ളതുപോലെ ആമി വിജ്ഞായേ മൂർഖേ വിഷയക്കേന ദിവ. ഭൗതിക ജീവിതം വീണ്ടെടുക്കുവാൻ പിന്നെയും ശ്രമിക്കണോ വേണ്ടയോ എന്നറിവില്ലാതെ ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകുവാൻ ശങ്കിച്ചു നിൽക്കുന്ന ഭക്തനെ ഭഗവാൻ തിരിച്ചറിയുന്നു. ആവർത്തിച്ചുള്ള ഉദ്യമങ്ങൾക്കും പരാജയങ്ങൾക്കും ഒടുവിൽ അവൻ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ പരിപൂർണമായി ശരണം പ്രാപിക്കുന്നു. ഭഗവാൻ അപ്പോൾ അവനെ നിർദ്ദേശങ്ങൾ നൽകുന്നു. സന്തോഷം കൈവരിക്കുന്നതോടെ അവൻ എല്ലാവിധ ഭൗതിക വ്യവഹാരങ്ങളും വിസ്മരിക്കും. പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ. ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്റെ നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ.
ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദിക്ക് ജയ്, ഗുരുമരാജിക്ക് ജയ്. നിതായ ഗൗരപ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ചിലപ്പോൾ ചുഴലിക്കാറ്റ് പറത്തുന്ന പൊടിപടലത്താൽ അന്ധത ബാധിക്കുന്ന ഒരു ബദ്ധാത്മാവ് പ്രമദ എന്ന് വിളിക്കപ്പെടുന്ന എതിർലിംഗത്തിന്റെ സൗന്ദര്യം കണ്ട് അന്ധനാകുന്ന അപ്രകാരം വ്യാമോഹിതനാകുന്ന അവൻ ഒരു സ്ത്രീയുടെ മടിയിലേക്ക് ഉയർത്തപ്പെടുകയും അവൻ ആ സമയത്ത് അവന്റെ എല്ലാ അസത്ബോധവും രജസിന്റെ ശക്തിയാൽ മറയ്ക്കപ്പെടുകയും ചെയ്യുന്നു. അപ്രകാരം കാമാന്തനായി തീരുന്ന അവൻ ലൈംഗിക ജീവിതത്തിന്റെ നിയമങ്ങളെയും ക്രമങ്ങളെയും നിരാകരിക്കുന്നു. അവന്റെ അനുസരണക്കേട്ട് വിവിധ ദേവന്മാർ സാക്ഷികളാകുന്നുണ്ടെന്ന് അവൻ അറിയില്ല. ഭാവിയിൽ തന്നെ കാത്തിരിക്കുന്ന ശിക്ഷകൾ കാണാതെ രാത്രിയുടെ മറവിൽ അവൻ അവിഹിത ലൈംഗികത ആസ്വദിക്കും. ഇവിടെ ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് പല ആൾക്കാരും പല കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത്, അല്ലെ? ഇപ്പൊ ഇവിടെ പറയുന്നു അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നടത്തുന്നു. അവർ വിചാരിക്കുന്നു ആരും കാണുന്നില്ല, രാത്രിയുടെ മറവില് ഇരുട്ടിൽ ചെയ്യുന്നത് ആരും കാണുന്നില്ല എന്ന്. അപ്പൊ ഇതിനൊക്കെ സാക്ഷിയായിട്ട് വിവിധ ദേവന്മാരുണ്ട്. ഓരോ പാപങ്ങൾ ചെയ്യുമ്പോഴും അവിടെ ചിത്രഗുപ്തൻ അവിടെ എഴുതി വെക്കുന്നുണ്ട് എന്തൊക്കെ ഓരോ ദിവസവും എത്ര പാപങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്, അല്ലെ? ഇതിനൊക്കെ കണക്കുണ്ട്. ഇവിടത്തെ നിയമങ്ങളെയും മറ്റുള്ള എല്ലാ എന്താ പറയാ പോലീസിനെയും കോടതിയെയും മറ്റുള്ള നിയമങ്ങളൊക്കെ വെല്ലുവിളിച്ചിട്ട് പല കുറ്റകൃത്യങ്ങളും ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഭഗവാന്റെ ആ കോടതിയിൽ ഇതൊന്നും, അല്ലെ, യമരാജന്റെ, ഭഗവാന്റെ സേവകനാണ് യമരാജൻ, അല്ലെ? ആ യമരാജന്റെ കോടതിയിൽ ഇതൊന്നും ഒഴിവാക്കാൻ സാധിക്കില്ല. ഇതൊക്കെ അവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും, എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ, അല്ലെ? അതിനൊക്കെ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കേണ്ടത്. എന്നാൽ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ ഇത് ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാ പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളും തെറ്റുകളൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവിഹിതമായിട്ടുള്ള ലൈംഗികത ആസ്വദിക്കുകയും ചെയ്യും. പ്രഭാതര ഭാവാർത്ഥ പറയുന്നു, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ധർമ്മ അവിരുദ്ധ ഭൂതേഷു കാമോസ്മി പരിദർശമ. അതാണ് ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത, ശരിയായ രീതിയിലുള്ള, അല്ലെ, അവിഹിതമായിട്ടുള്ളതല്ലാത്ത ശരിയായ രീതിയിലുള്ള ബന്ധം ഭഗവാൻ പറയുന്നു അത് ഞാൻ തന്നെയാണ് നൽകുന്നത് എന്നുള്ളത്. ഇപ്പോ ഇവിടെ പ്രഭുപാദർ പറയുന്നു, സന്താനങ്ങൾ ഉണ്ടാകാനായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അല്ലെ? നേരത്തെ തന്നെ പ്രഭുപാദർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, ഈ മാസത്തിൽ ഒരു ദിവസം, അതും സന്താനങ്ങൾ ഉണ്ടാവാനായിട്ട്, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട്, അല്ലെ? അങ്ങനെ ആഗ്രഹിക്കാം. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് അദ്ദേഹം ആഗ്രഹിക്കണ്ടായി, എന്താ പറയാ, അങ്ങനെ വൈഷ്ണവരായിട്ടുള്ള കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നവരായിട്ടുള്ള കുട്ടികളാണെങ്കിൽ 100 കുട്ടികൾ വരെ ഉണ്ടായാലും പ്രശ്നമില്ലായിരുന്നു. അപ്പോ അല്ലെങ്കിൽ എന്താണ്, ഇങ്ങനെയുള്ള അവിഹിത ബന്ധങ്ങളൊക്കെ എന്താണ്, ഇത് ഇവിടെ നാശത്തിന് കാരണമാവും, അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി, അല്ലെ? കുലക്ഷയം ഉണ്ടാവും, അല്ലെ? ഇത് നാശത്തിന് കാരണമാവും, അല്ലെ? അപ്പോ അത് ശരിയായ രീതിയിലുള്ള കാര്യങ്ങളല്ല, അത് അധർമ്മമായിട്ടുള്ളതാണ്. അപ്പോ ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത, ധർമ്മത്തിന് ധാർമ്മികമായിട്ട് ചെയ്യുന്നതൊക്കെ, ധർമ്മത്തിന് വിരുദ്ധമല്ലാത്തതൊക്കെ ഭഗവാൻ പറയുന്നു അത് ഞാൻ തന്നെയാണ്. അങ്ങനെയുള്ള ബന്ധങ്ങൾ അല്ലാത്തതൊക്കെ എന്താണ്, അധർമ്മങ്ങളായിട്ടുള്ളതാണ്, എന്താ പറയാ, ഇത് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളതാണ്, അല്ലെ? 4 യമനിയമങ്ങളിൽ പെടുന്നതാണ് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ, അല്ലെ? നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു. സ്വർണം, പണം, സ്വർണം, ഇതൊക്കെയാണ് ഈ 4 പാപകർമ്മങ്ങളും ചെയ്യാനായിട്ട് ആളെ പ്രാപ്തരാക്കുന്നത്, ആളെ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതിനൊക്കെ സാക്ഷിയായിട്ടല്ല ദേവിദേവന്മാരും ഒക്കെ ഉണ്ട് എന്ന് പറയും. സൂര്യചന്ദ്രന്മാർ അവരൊക്കെ സാക്ഷിയാണെന്ന് പറയും. എല്ലാറ്റിനും സാക്ഷിയായിട്ട് അങ്ങനെ ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, വിവിധ ദേവന്മാർ, ഇവരൊക്കെ എന്നാൽ പിടികളായിട്ടുള്ള ആൾക്കാർ വിചാരിക്കുന്ന ആരും കാണില്ല. ആരെങ്കിലും എന്തെങ്കിലും അപരാധം ചെയ്താൽ അതിനെല്ലാം വിഭിന്ന ദേവന്മാർ സാക്ഷ്യം വഹിക്കുന്നുണ്ടെന്നും അവനറിയില്ല. ഒരു വ്യക്തി അവിഹിത ലൈംഗിക ജീവിതം ആസ്വദിക്കുകയും അവന്റെ അന്ധത മൂലം, കാമാർത്ഥ്യം മൂലം അതാരും അറിയില്ലെന്ന് കരുതുകയും ചെയ്യുന്നു. പക്ഷേ ഈ അവിഹിത ബന്ധം പരമദൈവത പുരുഷനായ ഭഗവാന്റെ പ്രതീതികൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അതുമൂലം ആ വ്യക്തി പല രീതികളിൽ ശിക്ഷിക്കപ്പെടുന്നു.
ഈ കലിയുഗത്തിൽ ഇന്ന് ധാരാളം അവിഹിത ഗർഭങ്ങൾ ഉണ്ടാകാൻ ചിലപ്പോൾ ഗർഭചിത്രങ്ങൾ നടക്കും. ഈ പാപകർമ്മങ്ങൾക്കെല്ലാം പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ പ്രതികൾക്ക് സാക്ഷ്യം വഹിക്കും. അല്ലെ? ഇങ്ങനെയുള്ള അവിഹിത ബന്ധങ്ങൾ നടത്തിയും അതിലും വലിയ പാപമാണ് പിന്നീട് ചെയ്യുന്നത്. അങ്ങനെയുള്ള അതിലൂടെ ഗർഭിണിയാവുകയും പിന്നീട് ആ ഗർഭചിത്രം നടത്തുകയും ചെയ്യുന്നത്. അല്ലെ? അപ്പൊ എന്താ ചെയ്യുന്നത്? ഒരു തെറ്റ് ചെയ്തു, അതിന്റെ കൂടെ വേറൊരു കൊലപാതകം കൂടി ചെയ്യുന്നു. അല്ലെ? ഗർഭപാത്രത്തില് ഒരു ശിശുവുണ്ട്, അത് ജീവനുണ്ട്. അല്ലെ? അതിനെ വധിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെ? അപ്പോ അതാണ് വേറൊരു പാപം കൂടിയായി. അല്ലെ? അതിന്റെ കൂടെ. അപ്പൊ ഇങ്ങനെയുള്ളത് കലിയുഗത്തില് ധാരാളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇതിനൊക്കെ തീർച്ചയായിട്ടും അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിഹിത ലൈംഗിക ജീവിതം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. അതിൽ ഏർപ്പെടുന്നവർ ജന്മങ്ങൾ തോറും ശിക്ഷിക്കപ്പെടുമെന്ന് ഭഗവത്ഗീത പറഞ്ഞു. ആസുരീയ ജീവിവർഗങ്ങളിൽ ആവർത്തിച്ച് ജന്മെടുക്കുന്ന അത്തരം വ്യക്തികൾക്ക് ഒരിക്കലും എന്നെ സമീപിക്കാനായില്ല. ക്രമേണ അവർ ഏറ്റവും അറപ്പുളവാക്കുന്ന രീതിയിൽ അസ്തിത്വത്തിലേക്ക് ആണ്ടുപോകുമെന്ന്. ഇതൊരിക്കലും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കില്ല. ഇവിടുത്തെ നിയമങ്ങളെയും കോടതിയെയും ഒക്കെ പോലീസിനെയൊക്കെ കബളിപ്പിക്കാം. അല്ലെ? അവരൊക്കെ പണം കൊണ്ട്, സ്വാധീനം കൊണ്ട്, അങ്ങനെയൊക്കെ അവരൊക്കെ അതിനൊക്കെ മറികടക്കാം. എന്നാൽ കൃത്യമായിട്ട് യമരാജന്റെ എന്താ പറയാ കാര്യസ്ഥൻ അവിടെ എല്ലാം എഴുതി വെക്കുന്നുണ്ട്, ചിത്രഗുപ്തൻ. അല്ലെ? ഇന്ന പാപങ്ങൾ ഇത്ര പാപങ്ങൾ ചെയ്തു, ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും അതിനൊക്കെയുള്ള ശിക്ഷകള് തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ നരകങ്ങളുണ്ട്, അവിടെയൊക്കെ പോയിട്ട് അതിനുള്ള ശിക്ഷകള് ഏൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാരെ പറയുന്നു, ഒരു വലിയ തിളക്കുന്ന ഇരുമ്പ് പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഒരു സ്ത്രീയിൽ ആസക്തനായ പുരുഷനാണെങ്കിൽ അങ്ങനെ സ്ത്രീയുടേതായിട്ട് ഒരു ഇരുമ്പ് പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ പോയിട്ട് കെട്ടിപ്പിടിക്കുവാനായിട്ട് പറയും. അപ്പോ എന്താ പറയാ, പുരുഷൻ സ്ത്രീയോടാണ് സ്ത്രീയുടെ രൂപം ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ കെട്ടിപ്പിടിക്കുക. അപ്പോ ഇങ്ങനെയൊക്കെ ധാരാളം ശിക്ഷകളുണ്ട് ഓരോരോ നരകങ്ങളിലും. ഇതൊക്കെ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് തന്നെയാണ്. ഓ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ബദ്ധാത്മാവ് ചിലപ്പോൾ ഭൗതിക ലോകത്തെ ഇന്ദ്രിയാസ്വാദനത്തെ വ്യർത്ഥത വിവേചിച്ചറിയും ഭൗതിക ആസ്വാദനത്തെ ദുഃഖപൂർണ്ണമെന്ന് സ്വയം പരിഗണിക്കുകയും ചെയ്യുമെങ്കിലും ശക്തമായ ശരീര സങ്കല്പം മൂലം അവന്റെ ഓർമ്മ നശിക്കുകയും അവൻ വീണ്ടും ഭൗതിക സുഖങ്ങളുടെ പുറകെ നെട്ടോട്ടം നടത്തുകയും ചെയ്യുന്നു. മരുഭൂമിയിലെ മരീചയ്ക്ക് പുറകെ പായുന്ന ഒരു മൃഗത്തെ പോലെ. അപ്പൊ ഇതൊക്കെ തെറ്റാണ് എന്ന് അറിയെങ്കിലും ശക്തമായിട്ടുള്ള ശരീര സങ്കല്പം രജോ ഗുണത്തിന്റെ സ്വാധീനം മൂലം വീണ്ടും അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നു. മരുഭൂമിയിലെ മരീചയ്ക്ക് പായുന്ന ഒരു മൃഗത്തെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, മരുഭൂമിയിൽ ഒരിക്കലും വെള്ളം ഉണ്ടാവില്ല. എന്നാൽ അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ അവിടെ ജലം ഉണ്ടെന്ന് കരുതുകയും അവിടേക്ക് പോവുകയും ചെയ്യും. ഭൗതിക ജീവിതത്തിലെ ഏറ്റവും വലിയ രോഗം ശരീര സങ്കല്പമാണ്. ഭൗതിക കർമ്മങ്ങൾ തുടർച്ചയായി കബളിപ്പിക്കപ്പെടുമ്പോൾ ബദ്ധാത്മാവ് ഭൗതിക ആസ്വാദനത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ച് താൽക്കാലികമായി ചിന്തിക്കുമെങ്കിലും അവൻ അതേ കാര്യത്തിന് വേണ്ടി വീണ്ടും ശ്രമിക്കുന്നു. ഭക്തന്മാരുമായുള്ള സഹവാസത്തിൽ ഒരു വ്യക്തിക്ക് ഭൗതികതയുടെ നിരർത്ഥകത ബോധ്യമാകുമെങ്കിലും ഭഗവത്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാൻ അതിയായ ആകാംക്ഷയുണ്ടെങ്കിലും അവന്റെ ഭൗതിക ഇടപാടുകൾ ഉപേക്ഷിക്കുവാൻ കഴിയുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമദിവ്യ കൃഷ്ണനായ ഭഗവാൻ ആ ഭക്തനോടുള്ള അനുകമ്പയാൽ അവന് നൽകിയിട്ടുള്ള ഭൗതിക നേട്ടങ്ങളെല്ലാം തിരിച്ചെടുക്കുന്നു. ഒരാൾക്ക് ഭഗവത്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ ആകാംക്ഷയുണ്ട് എങ്കിലേ അവന്റെ ഭൗതിക ഇടപാടുകളൊന്നും ഉപേക്ഷിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളവരോട് ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കും എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതം പറഞ്ഞു. യസ്യാഹം അനുഗ്രഹിഷ്യാമി ഹരിഷ്യേ തദ്ധനം ശനൈഃ. പ്രഭുപാദരി പലപ്പോഴും ഈ ശ്ലോകം ചൊല്ലാറ്. പ്രഭുപാദരി ഒറ്റയ്ക്ക് വൃന്ദാവനത്തിലിരിക്കുമ്പോൾ ആലോചിക്കുകയുണ്ടായി, ഭഗവാൻ യഥാർത്ഥത്തില് അപ്പൊ ഒരാൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അവർക്ക് ദുഃഖമാണ് ഉണ്ടാവുക അല്ലെ. പ്രഭുപാദർ എന്നാല് ഇതിൽ സന്തോഷിച്ചു. പ്രഭുപാദർ കണക്കൂട്ടി, എനിക്ക് ബിസിനസ് ഉണ്ടായിരുന്നു, എനിക്ക് കുടുംബം ഉണ്ടായിരുന്നു, എല്ലാം ഇപ്പോഴില്ലാതായി. എന്നാൽ ഇത് ഭഗവാന്റെ പ്രത്യേക കാരുണ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. എന്നോട് ഭഗവാൻ കാരുണ്യം കാണിക്കുന്നു. എന്നെ കൊണ്ട് എന്തോ ഭഗവാന് ചെയ്യേണ്ടതായിട്ടുണ്ട്, എന്നെ കൊണ്ട് ചെയ്യിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ചെയ്തതെന്ന് പ്രഭുപാദർ. അപ്പൊ പ്രഭുപാദർ ആ ഒരു അവസരത്തിൽ എന്താണ് പോസിറ്റീവായിട്ട് എടുക്കുന്നത്. നമുക്ക് എന്തെങ്കിലും നഷ്ടങ്ങളൊക്കെ ഉണ്ടായി നമ്മൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നമ്മൾ ഇത്രയൊക്കെ ഭക്തി അല്ലെ. അപ്പൊ നമ്മുടെ കുറഞ്ഞ ബുദ്ധിയിൽ നമുക്ക് മനസ്സിലാവില്ല ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കുന്നതാണെന്ന് പറയുന്നു. പ്രഭുപാദർ പലപ്പോഴും ഈ ശ്ലോകം ചൊല്ലും ശ്രീമദ് ഭാഗവത്തിലെ യസ്യാഹം അനുഗ്രഹിഷ്യാമി ഹരിഷ്യേ തദ്ധനം ശനൈഃ. അപ്പൊ ഒരാളോട് ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുമ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ ധനം തിരിച്ചെടുക്കുന്നു. ആ ധനം ഇല്ലാതാകുമ്പോൾ അവരെ കുടുംബങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും ബന്ധുക്കളൊക്കെ വെറുക്കുകയൊക്കെ ചെയ്തു അല്ലെ. അപ്പൊ ആരുമായിട്ട് അടുക്കുന്നു? ഭഗവാനുമായിട്ട് അടുക്കുന്നു. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക്
നാളത്തെ ക്ലാസ്സിൽ നോക്കാം. മഹാരാജിന്റെ ക്ലാസ് ആണ്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ അറ്റൻഡ് ചെയ്യുക. എന്താ പറയാ, നേരിട്ട് വരാൻ കഴിയുന്നെങ്കിലും നമ്മള് ഓൺലൈനിലൂടെ കാണും. സാധുസംഘ അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. അപ്പൊ മഹാരാജ് ധാരാളം ഭക്തന്മാരൊക്കെ ഉടുപ്പിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ മഹാരാജ് ഇന്ന് പോകുന്നതാണ്. ഇവിടെ ക്ലാസ് നൽകാന്ന് പറഞ്ഞ് രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോ എനിക്കും അമ്പലത്തിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ നേരത്തെ നിർത്തുന്ന എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും നന്ദി. അപ്പോ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് വിചാരിക്കുന്നു. അതിന്റെ ലിങ്ക് ടെമ്പിൾ ഭാഗവത ക്ലാസ്. അപ്പൊ അത് ഓരോരാളുടെ എന്താ പറയാ ഓരോ ലാംഗ്വേജിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പങ്കെടുക്കുക എല്ലാവരും കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വാഞ്ച കൽപ്പതരൂപശ കൃപാ സിന്ധുഭ്യ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകൂടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ്. ശ്രീല പ്രഭുപാദ് ജയ്. ഗുരു മഹാരാജ് ജയ്. ഗുരു പ്രേമാനന്ദി. ഹരേ ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.